സ്പെഷ്യൽ ദോശ, ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ റെസിപ്പികൾ ഇടുന്നത്. പെട്ടെന്ന് അങ്ങോട്ട് മോനൊരു ഐഡിയ വരും, ഞങ്ങളങ്ങോട്ട് ഉണ്ടാക്കും. അപ്പം അങ്ങനെ ഇന്നിപ്പോൾ ഞങ്ങളൊരു സ്പെഷ്യൽ ദോശ ഉണ്ടാക്കാൻ പോവുകയാണ്. അതിട്ടിട്ട് ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ സാധാരണ ദോശ തന്നെ പരത്തുവാണ്. ഇന്ന് ഞങ്ങൾ ആദ്യം ഉണ്ടാക്കാൻ പോകുന്നത് പൊടി ദോശയാണ് കേട്ടോ. നമ്മുടെ ദോശ പരത്തിയിട്ടുണ്ട്. പൊടി ദോശ എന്ന് പറഞ്ഞാൽ ഹോട്ടലുകളൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇത് എന്താണ് ഗോകുലം എന്ന് പറഞ്ഞ ഹോട്ടലിൽ ഞങ്ങൾ പോകാറുണ്ട്. അവിടെ കിട്ടുന്നതാണ് പൊടി ദോശ. ഇത് നിറച്ച് ഈ നമ്മുടെ ചമ്മന്തിപ്പൊടി ഉണ്ടല്ലോ ദോശയ്ക്ക് കൂട്ടുന്ന പൊടി, അതങ്ങോട്ട് നിറയെ വിതറിയിട്ട് അങ്ങോട്ട് മടക്കി എടുത്തു കഴിഞ്ഞാൽ പൊടി ദോശയായി. ഇത്രയേ ഉള്ളൂ കാര്യം. ഇതിപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പോകുന്ന ഓരോ ഐഡിയകൾ അങ്ങനെ ചെയ്യാന്നൊക്കെ ഉള്ളത്. അപ്പൊ നിറച്ച് പൊടി ഇട്ടിട്ട് അങ്ങോട്ട് മുരിച്ചെടുക്കാം. മടക്കിയിട്ട് രണ്ട് സൈഡിലും നല്ലപോലെ നെയ്യൊക്കെ പരട്ടി മുരിച്ചെടുക്കാം നമുക്ക്. ഇപ്പം അറിയാൻ പാടില്ലാത്തവരുണ്ടാവുമല്ലോ, അപ്പം അങ്ങനെയുള്ളവർക്ക് കാണിക്കാന്ന് വെച്ചിട്ടാണ് ഞങ്ങളിത് ഇടുന്നത്. നമുക്കിനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് നെയ്യ് തൂവി കൊടുക്കാം. ഇനി നമുക്ക് ഈ ദോശയും കൂടി മടക്കാം. ഇനി രണ്ട് സൈഡിലും മുരിച്ചെടുക്കാം. രണ്ട് സൈഡും പൊരിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പം നമ്മളുടെ പൊടിദോശ റെഡിയായി. ഇനിയും വേറെ ഒരു ദോശ കൂടെ ഉണ്ടാക്കേണ്ട, അത് കാണിച്ചു തരാം കേട്ടോ. ഇനി വേറൊരു വെറൈറ്റി വേറൊരു ദോശ കാണിച്ചു തരാം ഞാൻ, അത് പിന്നെ ഒരു ദിവസം ഇടാം. ഇന്നിപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടുകയാണെന്ന് വിചാരിക്കുന്നു. അറിയാൻ പാടില്ലാത്തതൊക്കെ ചെയ്തു നോക്കുക. അപ്പോൾ നമുക്ക് എളുപ്പമാണ്, ചമ്മന്തി ഒന്നും അരയ്ക്കാൻ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ പൊടി ഉള്ളിൽ തന്നെ ഉള്ളതുകൊണ്ട് ഇത് തന്നെ കൂട്ടി കഴിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുകയാണെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനലിൽ വന്ന് എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മുടെ ചാനലിനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. അപ്പോൾ വീണ്ടും വേറെ നല്ലൊരു ദോശ ഞാൻ ഇതേമാതിരി തന്നെ ഇടയ്ക്കൊരു ദിവസം ഇടാം കേട്ടോ. ബൈ.